ಸಿಐಟಿಯು ಮಂಜೇಶ್ವರ ಏರಿಯಾ ಸಮಿತಿಯ ನೇತೃತ್ವದಲ್ಲಿ ಕೇಂದ್ರ ಸರ್ಕಾರದ ಜನಾಭಿವೃದ್ಧಿ ನೀತಿಗೆ ಎದುರಾಗಿ ದೇಶದಲ್ಲಿ ನಡೆಯುತ್ತಿರುವ ರೈತರ ಪ್ರತಿಭಟನೆ ಬೆಂಬಲಿಸಿ ಹೊಸಂಗಡಿಯಲ್ಲಿ ಕಾರ್ಮಿಕ ಸಂಗಮ ಕಾರ್ಯಕ್ರಮ ನಡೆಯಿತು. ಸಿಐಟಿಯು ಕಾಸರಗೋಡು ಜಿಲ್ಲಾಧ್ಯಕ್ಷರಾದ ಕಾಮ್ರೇಡ್ ಡಾಕ್ಟರ್ ವಿಪಿಸಿ ಮುಸ್ತಫಾ ಅವರು ಉದ್ಘಾಟಿಸಿದರು. ಬಳಿಕ ಮಾತನಾಡಿದ ಅವರು, ಕೇಂದ್ರವನ್ನ ಆಳುವ ಬಿಜೆಪಿ ಸರ್ಕಾರ ದೇಶದ ಕಾರ್ಮಿಕರು ಹಾಗೂ ರೈತರ ಹಕ್ಕುಗಳನ್ನು ಕಸಿಯುತ್ತಿದೆ ಎಂದು ಆರೋಪಿಸಿದರು. റൈതരെ കർഷകരെ മറ്റ് പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യരെയെല്ലാം ചൂഷണം ചെയ്യുന്ന അവരെല്ലാം പീഡിപ്പിക്കുന്ന മോഡി സർക്കാരിന്റെ കേന്ദ്രത്തിലെ ബിജെപി സർക്കാരിന്റെ കാർമിക ദ്രോഹ റൈതര ദ്രോഹ ദേശദ്രോഹ നയങ്ങൾക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ്. നിങ്ങളെ ഈ കെമ്പുകൊടിയെല്ലാം ചെറിയ ചെറിയ പാർട്ടിയെല്ലാം ഇന്ത്യയിൽ അപ്പൊ ഈ സമരമെല്ലാം ജയിക്കുക എന്നാണ് ചിലർക്ക് സംശയം. ഒരു സംശയവും അക്കാര്യത്തിൽ ഉണ്ടാവേണ്ട കാര്യമില്ല. ഇന്നിപ്പോ ഇന്ത്യയിലെ കാർമികര പ്രസ്ഥാനം, റൈതറ പ്രസ്ഥാനം ഇതെല്ലാം വലിയ പ്രസ്ഥാനം. എങ്ങനെ നമ്മൾ 100 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നതുമായിട്ട് നോക്കുമ്പോൾ ഇന്നിപ്പോ സംഘടിയിൽ നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കാൻ കുറച്ച് ആളുകളുണ്ട്. പക്ഷെ 100 കൊല്ലം മുമ്പ് ഇത് തുടങ്ങുമ്പോ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല. ഈ മോഡിയെയും അമിത്ഷാനെയും പോലെ 5 കൊല്ലം കൂടുമ്പോ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് തീരുമാനിക്കുന്ന ഗവൺമെന്റ് അല്ല. ಈ ವೇಳೆ ಪ್ರಶಾಂತ್ ಕನಿಲ, ಎಐಕೆಎಸ್ ರಾಜ್ಯ ಸಮಿತಿಯ ಸದಸ್ಯರಾದ ಕಾಮ್ರೇಡ್ ಜಯಾನಂದ್, ಸಿಪಿಎಂ ಮಂಜೇಶ್ವರ ಏರಿಯಾ ಸಮಿತಿಯ ಕಾರ್ಯದರ್ಶಿ ಕಾಮ್ರೇಡ್ ಕೆವಿ ಕುഞ്ഞിರಾಮನ್ ಮತ್ತಿತರರು ಉಪಸ್ಥಿತರಿದ್ದರು. ರೆಹಮಾನ್ ಉದ್ಯಾವರ, ವಿ4 ನ್ಯೂಸ್, ಮಂಜೇಶ್ವರ.